വിവാദങ്ങളിൽ തുറന്നടിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അസ്വാഭാവികമായ ചിലത് സംഭവിക്കുന്നുണ്ടെന്നും അതീവ ഗൗരവമുള്ള സാഹചര്യമാണെന്നും ഗവർണർ പറഞ്ഞു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ടായി. ചാൻസലർ സ്ഥാനത്ത് തുടരാൻ ഗുരുതര സാഹചര്യമെന്നും ഗവർണർ പറഞ്ഞു. കോൺസ്റ്റിറ്റ്യൂഷൻ, നോട്ട് എനി ഓർഡിനറി ലോ. ഇത് ഗാഡി കോ ബന്ദ് കരാ ദീജിയേ, ബാഹർ കോയി ഗാഡി. Not any ordinary law. Constitution makes it obligatory for all of us, each one of us, to show respect to the national ideals and institutions. Why you want me to discuss national institution? Why you want to make it a subject of political debate? You want me to ignore the constitution? I shall not do that. When I said that we should have respect for national institutions, I do not mean that you cannot criticize me. You can criticize me. I am criticizing myself. You can criticize me, but don't try to lower the dignity of the national institutions. Please, for God's sake, I am requesting you. What is the problem? Problem always arises when there is a clash to seek more powers. I am saying I don't want to have this power. Please, you exercise this power. Where is the question of clash? Problem is, unfortunately, that people, I should not talk about the problem. I can give a advice that anybody and everybody who participate in these debates, they should become themselves familiar with the law, the constitution and the rules. Why is it necessary for me to discuss national institutions? Something definitely has happened. I'm saying something definitely has happened which has made me to take the decision that I don't want to continue as chancellor. So something has happened, but I won't discuss that. Why I will not discuss it? Because it involves national institutions. You tell me, if you decide to, you are in media, visual media or print media? Visual media. You do something in the day and then you go home and your conscience pricks you and you decide, no, I'm not going to continue my job. Then something serious has happened. But propriety, constitutional propriety, must be respected, and that is the reason I do not want to discuss those very, very serious issues. Always remember, conflict, when the conflict comes, when there is a tussle for more power, here I am not asking for power, I am saying it has become difficult for me to work as chancellor. Please make some alternative arrangement. You are writing, newspapers are writing, there is tug of war, there is conflict. No, there is no conflict. I don't want to have any conflict. I have too many things, you know. Most of the time I am traveling all over the country. I don't have time to waste on these things.
If we don't want to have respect for our national institutions, good. I don't want to get into this. Yes, you were asked. Sir, had the university vice chancellor given any objection regarding giving the... This is exactly what I am saying. ഈ വാർത്തയിലേക്ക് തന്നെ അല്പസമയത്തിൽ നിന്ന് മടങ്ങി വരാം. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ മാധ്യമങ്ങളെക്കാണ്. രാജേന്ദ്രൻ ഇന്നലെ സമ്മേളനത്തിന് ആദ്യം വരുമെന്നൊക്കെ പറഞ്ഞു, അദ്ദേഹം വിട്ടു നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പാർട്ടിക്ക് പുറത്തേക്ക് എന്നുള്ള കാര്യം തന്നെയാണോ പാർട്ടി എന്തെങ്കിലും തീരുമാനമായിട്ട്? അത് അദ്ദേഹമല്ലേ തീരുമാനിക്കേണ്ടത്. അദ്ദേഹം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, അദ്ദേഹം സമ്മേളനത്തിൽ വന്നിട്ടില്ല. അത് സംബന്ധിച്ച് പാർട്ടി ജില്ലാ സമ്മേളനമാണ് തീരുമാനമെടുക്കുക. സംസ്ഥാന നേതൃത്വത്തിന് അദ്ദേഹം പരാതി കൊടുത്തിരുന്നു എന്നൊക്കെ പറഞ്ഞു, അത്തരം എന്തെങ്കിലും പരാതി കിട്ടിയിരുന്നു? ജില്ലാ കമ്മിറ്റി എടുത്ത തീരുമാനവും സംസ്ഥാന കമ്മിറ്റിയുടെ മുമ്പിലുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങളെ മാനിക്കണം, നടന്ന കാര്യങ്ങൾ പരസ്യമായി പറയാനാകില്ലെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞു. നിയമസഭ വിളിച്ചുചേർത്ത് ഓർഡിനൻസ് കൊണ്ടുവരണമെന്നും ഇതാണ് പ്രശ്നം പരിഹരിക്കാനുള്ള എളുപ്പവഴിയെന്നും വിവാദങ്ങൾക്കില്ലെന്നും ഗവർണർ പറഞ്ഞു. ഡിലീറ്റ് നൽകാൻ കേരള വിസിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ഇപ്പോൾ പറയുന്നില്ല. ഇക്കാര്യത്തിൽ മൗനം പാലിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഗവർണർ. വിവരങ്ങളുമായി ഡാനി പോളാണ് ചേരുന്നത്. ഡാനി, വളരെ കൃത്യമായി തന്നെ ഗവർണർ ചില വിഷയങ്ങളിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഡിലീറ്റ് അടക്കമുള്ള വിഷയങ്ങളിൽ ഗവർണർ മൗനം പാലിക്കുകയും ചെയ്യുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ? കിരൺ, ഇക്കാര്യത്തിൽ ഗവർണർ ചില കാര്യങ്ങളിൽ വളരെ കൃത്യമാണ്. പക്ഷേ വളരെ നിർണായകമായ കാര്യങ്ങൾ, അതായത് ഈ ഡിലീറ്റ് നൽകണമോ എന്ന കാര്യത്തിൽ ശുപാർശ ഉണ്ടായോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം മൗനം പാലിക്കുക തന്നെയാണ് ചെയ്യുന്നത്. കിരൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൽ അദ്ദേഹം എടുത്തു പറയുന്നത് ചാൻസലറായി തുടരാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. അതിന് കാരണമായി പറയുന്നത് ചെയ്യുന്ന തൊഴിലിന് ഗൗരവപരമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് വേണ്ടെന്ന് വെക്കില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇതിന് പകരം സംവിധാനം ഏർപ്പെടുത്തണം, അത് സർക്കാരിന് എളുപ്പത്തിൽ ചെയ്യാവുന്നതേയുള്ളൂ, നിയമസഭയിൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാവുന്നതേയുള്ളൂ എന്ന് പറയുന്നു. ഒപ്പം തന്നെ തനിക്ക് ഈ വിഷയങ്ങളിൽ ആരോടും തന്നെ പ്രശ്നങ്ങളില്ല, പരിഭവങ്ങളില്ല, പക്ഷേ വിവാദങ്ങളോടെ തർക്കിച്ച് നിൽക്കാനുള്ള ഒരു സമയവും താല്പര്യവും തനിക്കില്ല എന്ന് ഗവർണർ വ്യക്തമാക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ മൗനം പാലിക്കാതെ എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത്രയ്ക്ക് ബുദ്ധിമുട്ടായി ഈ ഒരു വിഷയങ്ങളിലടക്കം തനിക്ക് അനുഭവപ്പെടുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ചോദിക്കുന്ന മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, അക്കാദമിക് വിഷയങ്ങൾ എന്തിനാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ശക്തി തെളിയിക്കാനുള്ള ഒരു ഇടം ഇതല്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഈ വിഷയങ്ങളിൽ. പിന്നെ മറ്റൊന്ന് ഈ ഡിലീറ്റ് സംബന്ധിച്ച വിവാദം തന്നെയാണ്. പക്ഷെ അതിനോട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല. അദ്ദേഹം അതിന് മറ്റ് കാരണങ്ങളായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് ഇക്കാര്യത്തിൽ മൗനം പുലർത്താനാണ് താൻ ആഗ്രഹിക്കുന്നത്. അതിനെ കാരണമായി പറയുന്നത് ഭരണഘടനയും ദേശീയ ചിഹ്നങ്ങളെയും താൻ ബഹുമാനിക്കുന്നു, അതുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ എന്തിനാണ് ആവശ്യമില്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്നും ഗവർണർ ചോദിക്കുകയും ചെയ്യുന്നു. ചാൻസലറായി തുടരാൻ തനിക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും. ചാൻസലറായി തുടരാൻ താല്പര്യമില്ല എന്ന് ഗവർണർ ആവർത്തിക്കുന്നു. ഗവർണർക്കെതിരെ വരുന്ന ചില ആരോപണങ്ങൾക്ക് അദ്ദേഹം കൃത്യമായ മറുപടി പറയുന്നു. നടക്കാൻ പാടില്ലാത്തത് പലതും നടന്നു, അതീവ ഗൗരവമുള്ള സാഹചര്യമാണ് നിലവിലുള്ളത് എന്നെല്ലാം പറയുന്നു. എന്നാൽ സമവായത്തിന്റെ ഏതെങ്കിലും ഒരു സാധ്യത അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തുറന്നിടുന്നതായി നമുക്ക് വ്യക്തമാവുന്നുണ്ടോ? ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള ഒരു സമവായത്തിലേക്ക് അദ്ദേഹം പോകുന്നില്ല എന്ന് തന്നെയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സർക്കാരിന്റെ മുന്നിലുള്ളതും അല്ലെങ്കിൽ സർക്കാർ ഈ വിഷയത്തിൽ പ്രധാനമായും വളരെ പെട്ടെന്ന് അഭിമുഖീകരിക്കുന്നതുമായ ഒരു വിഷയം എന്ന് പറയുന്നത് ഈ ചാൻസലർ പദവി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷമടക്കം ഈ ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് അദ്ദേഹം യാതൊരു രീതിയിലുള്ളൊരു സമവായങ്ങളിലേക്കും ഇറങ്ങി വരുന്നില്ല എന്ന് തന്നെയാണ്. കാരണം ചാൻസലറായി തുടരാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ആവർത്തിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇന്ന് ഒന്നുകൂടി പറയുന്നു. കാരണം തൊഴിലിന് ഗൗരവപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കുന്നതല്ലേ എന്ന് പറയുന്നു. ഒപ്പം ഇതിനുള്ള മറു സാധ്യതകൾ നിയമസഭയിൽ അടക്കം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് അതിനുള്ള ഫോം വഴികളെ കുറിച്ച് ആലോചിക്കുക എന്നതാണ് അഭികാമ്യമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വിഷയത്തിൽ തർക്കിച്ച് നിൽക്കാൻ തനിക്ക് താല്പര്യവും സമയമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അത്രയ്ക്ക് ബുദ്ധിമുട്ട് ഈ ഒരു വിഷയത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഈ വിഷയങ്ങൾ സംബന്ധിച്ച മറ്റൊരു നിലപാടില്ല എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. ചാൻസലറായി തുടരാൻ തനിക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അത് തന്നെയാണ്
സർക്കാരിന് മുന്നിൽ സർക്കാർ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഈ വിഷയങ്ങളുടെ സമവായത്തിലേക്ക് എത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചാൻസലർ പദവി ഗവർണർ തുടരുക എന്നത് തന്നെയാണ്. പക്ഷെ അദ്ദേഹം ഈ ചാൻസലർ പദവി വേണ്ട എന്ന് വെക്കുമ്പോൾ അതിൽ ഒരു നിലവിലെ സാഹചര്യത്തിൽ ഒരു സമവായത്തിലേക്ക് അദ്ദേഹം ഇറങ്ങി വരുന്നില്ല എന്ന് തന്നെയാണ് ചെയ്യുന്നത്. വളരെ കാതലായി സംബന്ധിച്ച കാര്യം സർക്കാർ മാത്രമല്ല പ്രതിപക്ഷത്തിന്റെ നിലപാടും ഏറെക്കുറെ സർക്കാർ നിലപാടിനോട് അനുകൂലമായ നിലപാട് തന്നെയാണ് ഗവർണർ വിഷയത്തിൽ നിൽക്കുന്നത്. എന്തായാലും ആ പോര് തുടരുക തന്നെയാണ്, ചാൻസലർ പദവിയിലേക്ക് താനില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ ഡീലിറ്റ് അടക്കമുള്ള വിഷയങ്ങളിൽ രാഷ്ട്രപതിയുടെ പേര് താൻ നിർദ്ദേശിച്ചിരുന്നു എന്ന വിഷയത്തിൽ അദ്ദേഹം മൗനം പാലിക്കുകയും ചെയ്തു. കൊച്ചിയിൽ നിന്നും ഡാനിപ്പോളാണ് വിവരങ്ങൾ നൽകിയത്.